ഹായ് എവരിവൺ, കേരള PSCയുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിൻ്റെ പ്രിപ്പറേഷൻസാണ് ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ബേസിക്സ് ഓഫ് ഡയറി സയൻസ്, കെമിസ്ട്രി, ഫിസിക്സ് എന്നീ സബ്ജക്ട്സിൻ്റെ ചില വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന പേരുള്ള പ്ലേലിസ്റ്റിലാണ് വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാവുക. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ ഫിസിക്സിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ചെയ്തത്, യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് എന്ന ചാപ്റ്ററിൻ്റെ. നമ്മളിന്ന് അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള നെക്സ്റ്റ് ചാപ്റ്ററാണ് ചെയ്യാൻ പോകുന്നത്. മോഷൻ അലോങ് എ സ്ട്രെയിറ്റ് ലൈൻ എന്ന ചാപ്റ്ററാണ്. അതിനകത്ത് കുറച്ച് ടോപ്പിക്സ് മാത്രമേ നമുക്ക് ശ്രദ്ധിച്ച് പഠിക്കാനുള്ളൂ. ഡിസ്റ്റൻസ് ആൻഡ് ഡിസ്പ്ലേസ്മെൻറ്റ്, സ്പീഡ് ആൻഡ് വെലോസിറ്റി, ആക്സിലറേഷൻ. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് നല്ല ഡെപ്തിൽ തന്നെ നോക്കാം. വളരെ എളുപ്പത്തിലുള്ള ഒരു ചാപ്റ്ററാണ്. 1 മാർക്കാണ് ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മുടെ എക്സാമിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ കാൽക്കുലേഷൻസ് വരാൻ സാധ്യതയുള്ള ഒരു ചാപ്റ്റർ കൂടിയാണ്. അതുകൊണ്ട് ഇതിനകത്തുള്ള എല്ലാ ഇക്വേഷൻസും നിങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ റിവിഷനും അതിൻ്റെ കൂടെ തന്നെ ചെയ്യാം. നമുക്ക് ടോപ്പിക്കിലോട്ട് കിടക്കാം. ആദ്യം തന്നെ പറയുന്നത് ഡിസ്റ്റൻസ് ആണ്. ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ എന്താണ്? ഇറ്റ് ഈസ് ദ ലെങ്ത് ഓഫ് ദ പാത്ത് ട്രാവൽഡ് ബൈ ആൻ ഒബ്ജക്റ്റ്. ഒരു ഒബ്ജക്റ്റ് ട്രാവൽ ചെയ്യുന്ന ആ പാത്ത് ലെങ്ത്തിനെയാണ് നമ്മൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ മറ്റൊരു പേരാണ് പാത്ത് ലെങ്ത്ത്. ഡിസ്റ്റൻസ് ഈസ് ഓൾസോ നോൺ ആസ് പാത്ത് ലെങ്ത്ത്. അപ്പോൾ ഡിസ്റ്റൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന ഏത് വഴിയിൽ കൂടിയാണോ പോകുന്നത് അത്രയും ദൂരം, അതിനെയാണ് നമ്മൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഡിസ്റ്റൻസ് ദൂരം അല്ലേ. ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് വഴിയിൽ കൂടെ പോകുന്നു എന്ന് നോക്കുന്നില്ല. ഈ രണ്ട്, നമ്മൾ ഇറങ്ങിയ സ്ഥലത്ത് നിന്നും എത്തുന്ന സ്ഥലത്തേക്കുള്ള ഇനീഷ്യൽ പോയിൻറ്റും എൻഡ് പോയിൻറ്റും അത് തമ്മിലുള്ള ഡിസ്റ്റൻസാണ് ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് നമ്മൾ ഏത് വഴിയിൽ കൂടെ സഞ്ചരിച്ചു എന്നതിൽ പ്രാധാന്യമില്ല. ഇത് രണ്ടും തമ്മിലുള്ള ആക്ച്വൽ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഡെഫിനിഷൻ കാണാം. ചേഞ്ച് ഓഫ് പൊസിഷൻ ഓഫ് ആൻ ഒബ്ജക്റ്റ് ഇൻ എ പർട്ടിക്കുലർ ഡയറക്ഷൻ. ആ പൊസിഷൻ എവിടെ നിന്ന് എവിടം വരെ ചേഞ്ചായി, അത് രണ്ടും തമ്മിലുള്ള ആ ഡിഫറൻസിനെയാണ്, ആ ഒരു ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നുള്ളത്. അതൊരു സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസ് ആയിരിക്കും. ഇറ്റ് ഈസ് ദ സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ഇനീഷ്യൽ പോയിൻറ്റ് ആൻഡ് ദ ഫൈനൽ പോയിൻറ്റ്. അതായത് ഏറ്റവും ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ആയിരിക്കും. ഈ എൻഡ് പോയിൻറ്റും അതുപോലെ തന്നെ സ്റ്റാർട്ട് പോയിൻറ്റും തമ്മിലുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയാം. ഡിസ്പ്ലേസ്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഡിസ്റ്റൻസിൻ്റെയും യൂണിറ്റ് മീറ്ററാണ്. മീറ്ററിലാണ് നമ്മൾ അളക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേസ്മെൻറ്റ് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം, ഈവൻ 0 ആവാം. അതായത് നമ്മൾ ഒരു പോയിൻ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ചുറ്റിക്കറങ്ങി വീണ്ടും അതേ പോയിൻറ്റിലാണ് നമ്മുടെ എൻഡ് പോയിൻ്റ് ആണെങ്കിൽ അവിടെ നമ്മൾ ചേഞ്ച് ഓഫ് പൊസിഷൻ ചേഞ്ച് ആവുന്നില്ലല്ലോ. സ്റ്റാർട്ട് പോയിൻറ്റും എൻഡ് പോയിൻറ്റും തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? 0 അല്ലേ. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് 0 ആവാം, നെഗറ്റീവ് വാല്യൂ ആവാം, പോസിറ്റീവ് വാല്യൂ ആവാം. പക്ഷേ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരിക്കലും 0 ആകില്ല, നെഗറ്റീവും ആകില്ല. അതെപ്പോഴും പോസിറ്റീവ് തന്നെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ നെഗറ്റീവും പോസിറ്റീവ് വാല്യൂ ഒക്കെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെൻറ്റും ഈക്വൽ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഡിസ്റ്റൻസ് ഡിസ്പ്ലേസ്മെൻറ്റിനേക്കാളും കൂടാനുള്ള ചാൻസും ഉണ്ട്. എന്നാൽ ഒരിക്കലും ഡിസ്പ്ലേസ്മെൻറ്റിനേക്കാളും ചെറുത് ഡിസ്റ്റൻസ് വരില്ല. ഡിസ്റ്റൻസ് എപ്പോഴും ഡിസ്പ്ലേസ്മെൻറ്റിനേക്കാളും കൂടുതലോ അല്ലെങ്കിൽ ഈക്വലോ ആയിരിക്കും. എന്താണ് അതിന് കാരണം? ഈ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഇറ്റ് ഈസ് ദ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ 2 പോയിൻറ്റ്സ് ആണ്. അപ്പോൾ ഒരിക്കലും അതിൽ കുറവായിട്ട് ഡിസ്റ്റൻസ് വരില്ല. ഒന്നെങ്കിൽ അതിനോട് ഈക്വൽ ആയിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെൻറ്റും ക്ലിയർ ആയില്ലേ? ഇനിയുള്ളത് സ്പീഡാണ്. സ്പീഡ് എന്ന് വെച്ചാൽ എന്താണ്? ഇറ്റ് ഈസ് ദ ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ ആൻ ഒബ്ജക്റ്റ് ഇൻ എ യൂണിറ്റ് ടൈം. അതായത് ഒരു യൂണിറ്റ് ടൈമിൽ ഒരു ഒബ്ജക്റ്റ് എത്ര ദൂരം സഞ്ചരിച്ചു അതിനെയാണ് നമ്മൾ സ്പീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ വെഹിക്കിൾസിലൊക്കെ എങ്ങനെയാണ് സ്പീഡ് കാണിക്കുക? ഇത്ര km/h അല്ലേ, 60 km/h അല്ലെങ്കിൽ 120 km/h, 100 km/h അങ്ങനെയല്ലേ കാണിക്കുന്നത്. അപ്പോൾ സ്പീഡ് എന്ന് വെച്ചാൽ എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം. 60 കിലോമീറ്റർ ഒരു മണിക്കൂറിൽ സഞ്ചരിച്ചു, അങ്ങനെയല്ലേ നമ്മൾ 60 km/h കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ/സെക്കൻഡ് ആണ്, അല്ലെങ്കിൽ മീറ്റർ സെക്കൻഡ് ഇൻവേഴ്സ് ആണ്. എന്തിൻ്റെ യൂണിറ്റ്? സ്പീഡിൻ്റെ യൂണിറ്റ്. പിന്നെന്താണ് ശ്രദ്ധിക്കാനുള്ളത്? സ്പീഡ് എപ്പോഴും ഒരു പോസിറ്റീവ് വാല്യൂ ആയിരിക്കും അല്ലേ. ഡിസ്റ്റൻസ് ബൈ ടൈം, അതിൽ ഡിസ്റ്റൻസും പോസിറ്റീവ് ആയിരിക്കും, ടൈമും പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ സ്പീഡ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു പോസിറ്റീവ് വാല്യൂ ആയിരിക്കും. ഇനി നമുക്ക് km/h തന്നതിനെ മീറ്റർ/സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ക്വസ്റ്റ്യൻ വരാം, അല്ലെങ്കിൽ മീറ്റർ/സെക്കൻഡിലിന് km/hലേക്ക് കൺവേർട്ട് ചെയ്യാനും ക്വസ്റ്റ്യൻസ് വരാം. അതെങ്ങനെയാണ് ചെയ്യുക? നമ്മൾ km/hനെ മീറ്റർ/സെക്കൻഡിലോട്ടാണ് കൺവേർട്ട് ചെയ്യുന്നതെങ്കിൽ ഇൻറ്റു 5/18 ചെയ്യണം. ഇനി നമ്മൾ തിരിച്ചാണ് ചെയ്യുന്നതെങ്കിൽ മീറ്റർ/സെക്കൻഡിനെ
കിലോമീറ്റർ പെർ അവറിലോട്ടാണ് കൺവേർട്ട് ചെയ്യണമെങ്കിൽ 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇത് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഡിസ്റ്റൻസും ടൈമും തന്നിട്ട് സ്പീഡ് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ സ്പീഡും ഡിസ്റ്റൻസും തന്നിട്ട് ടൈം കണ്ടുപിടിക്കാൻ, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഈ സ്പീഡ് മീറ്റർ പെർ സെക്കൻഡിലാണെങ്കിൽ നമ്മുടെ ഡിസ്റ്റൻസ് മീറ്ററിലായിരിക്കണം, ടൈം സെക്കൻഡിലായിരിക്കണം. ഇനി അഥവാ ഡിസ്റ്റൻസ് കിലോമീറ്ററിലും ടൈം അവറിലും ആണെങ്കിൽ ഉത്തരം കിലോമീറ്റർ പെർ അവറിലായിരിക്കണം. ആ യൂണിറ്റ്സ് എപ്പോഴും ശ്രദ്ധിക്കുക. പരമാവധി പറ്റുന്നത്രയും മീറ്റർ പെർ സെക്കൻഡിലേക്ക് അല്ലെങ്കിൽ കിലോമീറ്റർ പെർ അവറിലേക്കാണ് നമ്മൾ ഉത്തരം കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഡിസ്റ്റൻസ് കിലോമീറ്ററിലും ടൈം സെക്കൻഡിലും ആണെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഡിസ്റ്റൻസിന് കിലോമീറ്ററിൽ നിന്ന് മീറ്ററിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ടൈമിന് അവറിൽ നിന്ന് സെക്കൻഡിലോട്ട് കൊണ്ടുവന്നിട്ട് ഒരേപോലെ ആക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതാണ് സ്പീഡിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് വെലോസിറ്റി. വെലോസിറ്റി എന്ന് വെച്ചാൽ എന്താണ്? ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ ആൻ ഒബ്ജക്റ്റ് ഇൻ എ യൂണിറ്റ് ടൈം ഇൻ എ പർട്ടിക്കുലർ ഡയറക്ഷൻ. അങ്ങനെ വെച്ചാൽ എന്താണ്? ഇറ്റ് ഈസ് ദ ഡിസ്പ്ലേസ്മെൻറ്റ് ഇൻ യൂണിറ്റ് ടൈം. ഓക്കെ, വെലോസിറ്റി ഈസ് ഈക്വൽ ടു ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം. അപ്പോൾ ഡിസ്പ്ലേസ്മെൻറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു പോസിറ്റീവ് ആവും നെഗറ്റീവ് ആവും. അതുകൊണ്ട് തന്നെ ഈ വെലോസിറ്റിയും പോസിറ്റീവ് ക്വാണ്ടിറ്റിയും ഉണ്ടാവാം, നെഗറ്റീവ് വാല്യൂയും വരാം. പിന്നെ ഇതിൻ്റെ യൂണിറ്റ് നേരത്തെ പോലെ തന്നെ ഡിസ്പ്ലേസ്മെൻറ്റ് മീറ്ററിലായിരിക്കും, ടൈം സെക്കൻഡിലായിരിക്കും. അപ്പോൾ അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് ആണ്, അല്ലെങ്കിൽ മീറ്റർ സെക്കൻഡ് ഇൻവേഴ്സ് എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ അതാണ് വെലോസിറ്റിയെക്കുറിച്ച് പറയാനുള്ളത്. സ്പീഡ് എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ബൈ ടൈം, വെലോസിറ്റി ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം. ഈ ഭാഗത്ത് നിന്ന് കാൽക്കുലേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ എളുപ്പത്തിലായിരിക്കും ക്വസ്റ്റ്യൻ കാണുമ്പോൾ, പക്ഷേ നിങ്ങൾക്ക് തെറ്റാനുള്ള ചാൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരം എപ്പോഴും കിലോമീറ്റർ പെർ അവറിലോ അല്ലെങ്കിൽ മീറ്റർ പെർ സെക്കൻഡിലോ ആയിരിക്കണം. അപ്പോൾ തന്നിരിക്കുന്ന ക്വാണ്ടിറ്റി ഒന്നുകിൽ മീറ്ററിലും സെക്കൻഡിലും ആയിരിക്കണം, അല്ലെങ്കിൽ കിലോമീറ്ററിലും അവറിലും ആയിരിക്കണം. ഇതിൽ രണ്ടിലും അല്ലെങ്കിൽ നിങ്ങൾ നോക്കുക, ഒന്നിനെ കിലോമീറ്ററിലോട്ട് മാറ്റുക അല്ലെങ്കിൽ മീറ്ററിലോട്ട് മാറ്റുക. അങ്ങനെ രണ്ടിനെ കൺവേർട്ട് ചെയ്തതിന് ശേഷം മാത്രം കാൽക്കുലേഷൻ ചെയ്യുക. പിന്നെ ആൻസറിൽ മീറ്റർ പെർ സെക്കൻഡ് ആണ് ഓപ്ഷൻ എങ്കിൽ മീറ്റർ പെർ സെക്കൻഡിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് ആൻസർ നോക്കുക. ഇനി ആൻസർ കിലോമീറ്റർ പെർ അവർ ആണ് ഓപ്ഷനിലെങ്കിൽ കിലോമീറ്റർ പെർ അവറിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് ആൻസർ നോക്കുക. കൺഫ്യൂസ് ആവരുത്. അപ്പോൾ അടുത്ത് നോക്കാം. ഇൻസ്റ്റൻറ്റേനിയസ് സ്പീഡാണ്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡ് ഓഫ് ആൻ ഒബ്ജക്റ്റ് അറ്റ് എനി ഇൻസ്റ്റൻറ്റ് ഓഫ് ഇറ്റ്സ് മോഷൻ. അതായത് നമ്മളിങ്ങനെ ഒരു ഒബ്ജക്റ്റ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ സഞ്ചരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പോയിന്റിൽ നമുക്ക് അതിൻ്റെ സ്പീഡ് കണ്ടുപിടിക്കണം. അതാണ് ഇൻസ്റ്റൻറ്റേനിയസ് സ്പീഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, ചിലപ്പോൾ സ്പീഡ് 60 ഇങ്ങനെ മെല്ലെ 80 കൂടി വരുമല്ലേ. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഒരു പോയിന്റിൽ വെച്ചിട്ട് ആ സ്പീഡ് കണ്ടുപിടിക്കണമെങ്കിൽ, ഒരു ഇൻസ്റ്റൻറ്റിൽ വെച്ച് സ്പീഡ് കണ്ടുപിടിക്കണമെങ്കിൽ അത് ഇൻസ്റ്റൻറ്റേനിയസ് സ്പീഡ്. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റൻറ്റേനിയസ് വെലോസിറ്റി എന്തായിരിക്കും? സെയിം ലൈക്ക് ഇൻസ്റ്റൻറ്റേനിയസ് സ്പീഡാണ്. വെലോസിറ്റി ഓഫ് ആൻ ഒബ്ജക്റ്റ് അറ്റ് എനി ഇൻസ്റ്റൻറ്റ് ഓഫ് ഇറ്റ്സ് മോഷൻ. ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു മോഷനിലുള്ള ഒബ്ജക്റ്റിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റിലുള്ള വെലോസിറ്റിയാണ് ഇൻസ്റ്റൻറ്റേനിയസ് വെലോസിറ്റി എന്ന് പറയുന്നത്. ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ആവറേജ് സ്പീഡും ആവറേജ് വെലോസിറ്റിയും ഉണ്ട്. ആവറേജ് സ്പീഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോട്ടൽ ഡിസ്റ്റൻസ് ബൈ ടോട്ടൽ ടൈം. ഓക്കെ, ആവറേജ് എന്ന് വെച്ചാൽ എന്താണ്? 2-3 ഒബ്ജക്ട്സിൻ്റെ സ്പീഡ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ 3ൻ്റെ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ ഡിസ്റ്റൻസ് ബൈ ടോട്ടൽ ടൈമാണ് ആവറേജ് സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി ആവറേജ് വെലോസിറ്റി ആണെങ്കിലോ ടോട്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടോട്ടൽ ടൈം. ഓക്കെ, അപ്പോൾ തന്നിരിക്കുന്ന വാല്യൂസ് എല്ലാം ആഡ് ചെയ്തിട്ട് തന്നിരിക്കുന്ന വാല്യൂസിലുള്ള ഡിസ്റ്റൻസ് എല്ലാം ആഡ് ചെയ്യുക, ടൈമെല്ലാം ആഡ് ചെയ്യുക. ടോട്ടൽ ഡിസ്റ്റൻസ് ബൈ ടോട്ടൽ ടൈമും ടോട്ടൽ വെലോസിറ്റി ബൈ ടോട്ടൽ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടോട്ടൽ ടൈമും. ഇതാണ് ആവറേജ് സ്പീഡിൻ്റെയും ആവറേജ് വെലോസിറ്റിയുടെയും ഇക്വേഷൻ. നെക്സ്റ്റ് ആക്സിലറേഷനാണ്. ആക്സിലറേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് വെലോസിറ്റി ഇൻ യൂണിറ്റ് ടൈം. എന്താണ്? ചേഞ്ച് ഇൻ വെലോസിറ്റി ഇൻ യൂണിറ്റ് ടൈം. അതിനെയാണ് നമ്മൾ ആക്സിലറേഷൻ എന്ന് പറയുക. അതിൻ്റെ ഇക്വേഷൻ എന്താണ്? ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈം. ചേഞ്ച് ഇൻ വെലോസിറ്റി എന്ന് പറയുമ്പോൾ ആദ്യം ഒരു വെലോസിറ്റി ഉണ്ടാവും, ഇനീഷ്യൽ വെലോസിറ്റി അല്ലേ. പിന്നെ ഫൈനലായിട്ടൊരു വെലോസിറ്റി ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഇക്വേഷൻ? ഫൈനൽ വെലോസിറ്റി മൈനസ് ഇനീഷ്യൽ വെലോസിറ്റി, അതായത് ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈം. അതിനെയാണ് നമ്മൾ ആക്സിലറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ യൂണിറ്റ് എന്തായിരിക്കും? മീറ്റർ പെർ സെക്കൻഡാണ് നമ്മുടെ വെലോസിറ്റീൻ്റെ. ഇത് വെലോസിറ്റി ബൈ ടൈമാണ്. അപ്പോൾ മീറ്റർ പെർ സെക്കൻഡ് ബൈ സെക്കൻഡ് എന്ന് വന്നു. അപ്പോൾ മീറ്റർ ബൈ സെക്കൻഡ് സ്ക്വയർ അല്ലെങ്കിൽ മീറ്റർ സെക്കൻഡ് (-2) എന്ന് വരും. അതാണ് ആക്സിലറേഷൻ്റെ യൂണിറ്റ്. ഇനി ആക്സിലറേഷൻ കുറയുകയാണെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവ് ആക്സിലറേഷൻ വരികയാണെങ്കിൽ അതിന് നമ്മൾ ഡിസിലറേഷൻ അല്ലെങ്കിൽ റിട്ടാർഡേഷൻ എന്ന് പറയും. ഇനി ഇൻസ്റ്റൻറ്റേനിയസ് ആക്സിലറേഷൻ എന്ന് വെച്ചാൽ എന്തായിരിക്കും? ആക്സിലറേഷൻ ഓഫ് ആൻ ഒബ്ജക്റ്റ് അറ്റ് എനി ഇൻസ്റ്റൻറ്റ് ഓഫ് ടൈം. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ 3 ഇക്വേഷൻസ് പഠിക്കാനുണ്ട്. ഇക്വേഷൻസ് ഓഫ് മോഷൻ. അതൊന്ന് v=u+at. 2 അതിനെ നമ്മൾ വെലോസിറ്റി ടൈം റിലേഷൻ എന്ന് പറയാം. v=u+at. ഇതിനകത്ത് v എന്ന് വെച്ചാൽ ഫൈനൽ വെലോസിറ്റി, u ഇനീഷ്യൽ വെലോസിറ്റി, a ആക്സിലറേഷൻ, t ടൈം.
ഇതാണ് v = u + at. അപ്പോൾ ഇത് വെച്ചിട്ടും ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ഏതൊക്കെ വാല്യൂസ് ഉണ്ട് നോക്കുക, അതൊക്കെ എടുത്ത് എഴുതുക. എന്നിട്ട് ഏത് ഇക്വേഷനാണോ അപ്ലിക്കബിൾ ആവുന്നത് അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുക. ഇനി സെക്കൻഡ് ഇക്വേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊസിഷൻ ടൈം റിലേഷനാണ്. പൊസിഷൻ ടൈം റിലേഷൻ അത് s = ut + ½ at². s = ut + ½ at². ഇതിൽ u ഇനീഷ്യൽ വെലോസിറ്റി, t ടൈം, a ആക്സിലറേഷൻ, പിന്നെ s ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. പൊസിഷൻ ടൈം റിലേഷൻ, നേരത്തെ പറഞ്ഞത് വെലോസിറ്റി ടൈം റിലേഷൻ. ഇനി ഒന്നുകൂടിയുണ്ട് പൊസിഷൻ വെലോസിറ്റി റിലേഷൻ. പൊസിഷൻ വെലോസിറ്റി റിലേഷൻ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ v² = u² + 2as, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ എഴുതാം v² - u² = 2as എന്ന് എഴുതാം. ഇതിനകത്ത് എന്തൊക്കെയാണ് ക്വാണ്ടിറ്റീസ് മനസ്സിലായില്ലേ? v ഫൈനൽ വെലോസിറ്റി, u ഇനീഷ്യൽ വെലോസിറ്റി, a ആക്സിലറേഷൻ, s ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്പോൾ ഇത് വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വീക്ക് തൊട്ട് ഷോർട്സ് ആയിട്ട് ഓരോരോ സബ്ജക്റ്റിൻ്റെയും ഓരോരോ ഏരിയയുടെ കാൽക്കുലേഷൻസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും പറ്റുമെങ്കിൽ പരമാവധി ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. പല ക്വസ്റ്റ്യൻസ് കാണുമ്പോഴേ നമുക്ക് ഒരു എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ പെട്ടെന്ന് അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. ഓക്കെ, അല്ലാണ്ട് തിയറി മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, കാൽക്കുലേഷൻ കൂടി ക്ലിയർ ആക്കുക, പ്രത്യേകിച്ച് ഫിസിക്സിൽ. ഇപ്പോൾ കുറേ എക്സാമിന് ഇതേ സിലബസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ പാഠത്തിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് ഏത് വീഡിയോ ആണ് വേണ്ടതെന്ന് പറയാം. ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സ് തന്നെ കണ്ടിന്യൂ ചെയ്യാം, അല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സബ്ജക്റ്റാണ് വേണ്ടതെന്ന് അത് പറയാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തുക. താങ്ക്